ഓക്കെ സാർ, അപ്പം ടെറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്റ്റേറ്റ് ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ ടെറ്റും ഉണ്ട് അല്ലെ, സെൻട്രൽ ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റും ഉണ്ട്. അപ്പം ഈ രണ്ടെണ്ണം കൂടെ വരുന്ന സമയത്ത് ഏതിനാണ് ഊന്നൽ, ഇന്നത് തന്നെ നേടണം, അങ്ങനെയുള്ള എന്തെങ്കിലും സ്പെസിഫിക്കേഷൻസ് അവിടെ വരുന്നുണ്ടോ? ഇല്ല. ഇതിൽ RTE ആക്ടിൽ പറയുന്നതാണ് ഒന്നുകിൽ ടെറ്റ് എന്ന് പറയുമ്പം ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റാണ്. അത് ഓരോ സംസ്ഥാനത്തേക്ക് മാറുമ്പോൾ, ഇപ്പോൾ കേരളത്തിലാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്, ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ തമിഴ്നാട് ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്, അങ്ങനെയാണ് അത് മാറുന്നത്. അപ്പം ഒന്നുകിൽ ടെറ്റ്, അതായത് ഏത് സംസ്ഥാനം നടത്തുന്ന പരീക്ഷയാണോ ആ പരീക്ഷ നേടണം, അതല്ലെങ്കിൽ ടെറ്റ്. ഇതിൽ ഏതെങ്കിലും ഒന്നുള്ളവർക്ക് ഈ 14 വയസ്സ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അധ്യാപക യോഗ്യതയുടെ അതൊരു സ്റ്റാറ്റ്യൂട്ടറി ക്വാളിഫിക്കേഷൻ ആയിട്ടാണ് ഈ ഇതിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് മറ്റുള്ള ഇതൊന്നും പാടില്ല, ടെറ്റ് മാത്രം മതി എന്നുള്ള രീതിയിൽ വരുന്നത്.